Students, the last section like Laplace transform inde, that is the Dirac delta function. Okay. Now, impulse nu parayanam. Impulse nu parnal, karyam, suppose we have a force function f of t, where a less than or equal to t less than or equal to a plus k for some positive k and a. Okay. அப்ப a முதல் a plus k வரையுள்ள டைம் லிமிட்டில் உள்ள ஒரு ஃபோர்ஸ் ஃபங்க்ஷன் நமக்கு தന്നിட்டுണ്ടെങ്കിൽ ஒரு ஃபங்க்ஷன் தന്നിட்டுണ്ടെങ്കിൽ இதின் இம்பல்ஸ் னு சொன்னால் என்னன்னு ചോദിച്ചാൽ we have to integrate this function from a to a plus k f of t dt so it is called impulse அப்ப ஒரு ஃபங்க்ஷனோட ஃபோர்ஸ் ஃபங்க்ஷனோட இம்பல்ஸ் ஓவர் தி இன்டர்வல் a to a plus k is nothing but integral value of that function on in the interval a to a plus k ரெடி இதான இம்பல்ஸ் ஃபங்க்ஷன் இங்கேயான இம்பல்ஸ் கண்டுபிடிக்கிறது இப்போ ஐ கன்சிடர் எ ஃபங்க்ஷன் ஃபோர் தட் அப்போ இனி டைராக் டெல்டா ஃபங்க்ஷனிலேக்கு வரான் வேண்டிட்டு ஞான ஒரு ஃபங்க்ஷன் கன்சிடர் செய்யணும் டெல்டா எ ஓஃப் டி மைனஸ் டி நோட் ஐ டிஃபைன் நோ கன்சிடர் எ ஃபங்க்ஷன் டெல்டா எ இதொரு நொட்டேஷன் ஆனால் கேட்டோ டெல்டா எ ஓஃப் டி மைனஸ் டி நோட் ஈக்குவல் டு திஸ் எ பீஸ் வைஸ் டிஃபைன்ட் ஃபங்க்ஷன் மூணு போர்ஷனாயிட்டு டிஃபைன் செய்திருக்கிறது ஜீரோ ஃபோர் ஜீரோ லெஸ் தான் ஒரு ஈக்குவல் டு டி ஸ்ட்ரிக்ட்லி லெஸ் தான் டி நோட் மைனஸ் எ 1 by 2a4 t naught minus a less than t less than actually less than or equal to t less than t naught plus a and 0 for t naught t greater than or equal to t naught plus a in that define cheyidirikkuna t naught oru initial point aanu a oru positive number aanu vicharichu ivada a is positive and t naught is positive okay appo a yum t naught inde rendu positive numbers aanu அப்போ இவட ஜீரோ உண்டு ஏ இவடி உண்டாகும் ஒரு டி நோட்டு இவடி உண்டுன்னு விசாரிச்சோம் ஏ மைனஸ் டி நோட்டு அதாவது டி நோட்டு மைனஸ் ஏன்னு இத்தையும் டிஸ்டன்ஸ் இத்தையும் டிஸ்டன்ஸ் குறச்சு அப்போ ஈ டிஸ்டன்ஸ் ஆனால் உதச்சிக்கிறது அல்ல இதுதான் போயிண்ட் இதினத்துள்ள ஒரு போயிண்ட் ஆயிருக்கும் உண்டாகும் ஓகே அப்போ எங்கே ஈ ஃபங்க்ஷன் டிஃபைன் செய்திருக்கிறது டி மைனஸ் ஏ நோட் டி நோட் மைனஸ் ஏன்னு போயிண்ட் இவடையாங்க நீங்கள் விசாரிக்கும் அசியூம் செய்யும் அசியூம் தட் டி நோட் மைனஸ் ஏ பிலோங்ஸ் டு இவடையாங்க விசாரிச்சோம் அங்கேயாணில் ஈ போயிண்ட் வரையும் நம்ம ஃபங்க்ஷன் வேல்யூ எந்த ஜீரோ ஆன ஃபங்க்ஷன் வேல்யூ ஈ போயிண்ட் வரையும் சீரோயான ரெடி இனி டி நோட்டு மைனஸ் ஏ முதல் டி நோட்டு ப்ளஸ் ஏ இவட ஒரு டி நோட்டு ப்ளஸ் ஏ உண்டுன்னு விசாரிச்சோம் டி நோட்டு ப்ளஸ் ஏ ஈ இடக்குள்ள இன்டர்வெல்லில் உண்டோ ஈ இன்டர்வெல்லில் நம்ம ஃபங்க்ஷன் வேல்யூ 1 பை 2 ஏ ஆன இவட முதல் இவடம் வரை சீரோயான டி நோட் மைனஸ் ஏ முதல் டி நோட் ப்ளஸ் ஏ வரை ஃபங்க்ஷன் வேல்யூ 1 பை 2 ஏ ஆன இனி அதுசேஷம் டி நோட் ப்ளஸ் ஏனேக்காள் கூடுதலாகும் எல்லா டீகளுக்கும் ஈ வேல்யூ எத்தையான சீரோ ஆன இனி அங்கோட்டு போயாலும் சீரோ ஆன இவடக்க சீரோ ஆன அப்போ ஈ நடுக்குள்ள இன்டர்வெல்லில் மாத்தமே ஃபங்க்ஷன் வேல்யூ உள்ளு ஈ ரீதியில் டிஃபைன் செய்துள்ள ஒரு ஃபங்க்ஷனான டெல்டா ஏ ஓஃப் டி மைனஸ் டி நோட் ஈக்குவல் டு திஸ் ஒன் ஓகே அப்போ இதுதான் எந்த ஃபோர்ஸ் ஃபங்க்ஷன் எங்கில் இதான எந்த ஃபோர்ஸ் ஃபங்க்ஷன் எங்கில் எந்த ஆயிருக்கும் ஈ ஃபங்க்ஷன் இம்பல்ஸ் எந்த ஆயிருக்கும் எங்கேயான ஈ ஃபங்க்ஷன் இம்பல்ஸ் கண்டுபிடிக்க இம்பல்ஸ் என்னது இன்டகிரல் லிமிட் எவ்வளோ முதல் எவ்வளோ வரை கொடுக்கேண்டி வரும் ஆக்சுவலி இன்டகிரல் எவடையானோ ஃபங்க்ஷன் டிஃபைன் செய்திருக்கிறது ஆ இன்டர்வெல்லில் லிமிட்டாக கொடுக்க இவடத்தை எஃப் ஓஃப் டி ஏ முதல் ஏ ப்ளஸ் கே வரை ஏதோனா லிமிட்டும் ஏ முதல் ஏ ப்ளஸ் கே இவட இவட முதலோ இவடையாங்கிலோ சீரோ முதல் ஃபங்க்ஷன் டிஃபைன்டான வச்சால் பாசிட்டீவ் ஆயிட்டுள்ள ஆளுகளுக்கு முழுவ டிஃபைன் செய்திருக்கிறது சீரோ முதல் டிஃபைன்டான அப்போ சீரோ முதல் தொடங்காம் எவடம் வரை உண்டு டி நோட் மைனஸ் ஏ வந்து பின் டி நோட் ப்ளஸ் ஏ வந்து பின் டி நோட் ப்ளஸ் ஏன்னு கூடுதலாக எல்லாம் என்ன பண்ணது அப்போ இது முழுவனாய்ட்டும் உண்டு சீரோ முதல் முழுவனாய்ட்டும் அங்கோட்டுண்டு பண்ணால் சீரோ முதல் இன்ஃபினிட்டி வரை உண்டு டெல்டா ஏ ஓஃப் டி மைனஸ் டி நோட் டி நோட் ഇതായിരിക്കും ഈ പറയുന്ന ഫംഗ്ഷൻ്റെ ഇതൊരു ഫംഗ്ഷനാണ് കൺസിഡർ എ ഫംഗ്ഷൻ ഓക്കെ ഇനി ഇമ്പൾസ് ഈ ഫംഗ്ഷൻ്റെ ഇമ്പൾസ് ആണ് കേട്ടോ ഇമ്പൾസ് ഓഫ് ഡെൽറ്റ എ ഓഫ് ടി മൈനസ് ടി നോട്ടിൻ്റെ ഇമ്പൾസ് കണ്ടുപിടിച്ചു സോ ദാറ്റ് വിൽ ബി ദിസ് ഡി ടി ആൻഡ് വിച്ച് ഈസ് ഈക്വൽ ടു ഇത് നിങ്ങൾ നോക്കാം ഇൻ്റഗ്രേഷൻ ചെയ്യണം ഇൻ്റഗ്രൽ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുന്നു സീറോ മുതൽ ടി നോട്ട് മൈനസ് എ വരെ ப்ளஸ் இன்டகிரல் டி நோட்டு மைனஸ் ஏ முதல் டி நோட்டு ப்ளஸ் ஏ வரை ப்ளஸ் இன்டகிரல் டி நோட் ப்ளஸ் ஏ முதல் இன்ஃபினிட்டி வரை இங்கே ஸ்பிளிட் எழுதி காரணம் நம்ம மூணு ஸ்டெப் ஆகிட்டா நம்ம ஃபங்க்ஷன் தந்திருக்கிறது ஸோ இன்டகிரல் சீரோ டு இன்ஃபினிட்டி ஞாபக மூணு ஸ்டேஜஸ் ஆகி ஸ்பிளிட் செய்யும் ஓகே இவடக்கு இனி டெல்டாயோட வேல்யூ நோக்கணும் சீரோ முதல் டி நோட் மைனஸ் ஏ வரை டெல்டாட வேல்யூ எத்தையா சீரோ ஆன அப்போ சீரோ டி டி இனி டி நோட்டு முதல் மைனஸ் ஏ முதல் டி நோட் ப்ளஸ் ஏ வரை ஃபங்க்ஷன் வேல்யூ எத்தையா 1 பை டி ஏ டி டி ഓക്കെ ഇനി ഇതിന് ശേഷമോ വാല്യൂ എത്രയാണ് സീറോ ആണ് അപ്പോൾ അവിടെയും സീറോ ഡി ടി സോ ഈ ടേമും സീറോ ആയിപ്പോവും അപ്പോൾ വാല്യൂ എന്താ വരിക എന്താ ഇൻ്റഗ്രൽ ടി നോട്ട് മൈനസ് എ മുതൽ ടി നോട്ട് പ്ലസ് എ വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം 1 ബൈ ടു എന്നെ ഔട്ട് സൈഡ് എടുത്തു ഇൻ്റഗ്രൽ ഡി ടി ടി ആണ് വേരിയബിൾ ഇൻ്റഗ്രൽ ഡി ടി എന്ന് പറഞ്ഞാൽ ടി ആണ് ലിമിറ്റ് ടി നോട്ട് മൈനസ് എ മുതൽ ടി നോട്ട് പ്ലസ് എ വരെ കൊടുക്കണം
So which is equal to 1 by 2a into t naught plus a minus t naught minus of minus is plus a. So value will be 1 by 2a into 2a. Answer is equal to 1. ശരിയല്ലേ അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഫോഴ്സ് ഫംഗ്ഷൻ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നിങ്ങൾ കൺസിഡർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഇമ്പൾസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ വൺ ആണ് സോ ദിസ് ഫംഗ്ഷൻ ഈസ് കോൾഡ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ അപ്പോൾ ഈ ഫംഗ്ഷൻ നമ്മൾ എന്ത് പറയാം ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഈ ഫംഗ്ഷൻ്റെ ഇമ്പൾസ് യൂണിറ്റ് ആണ് വാല്യൂ അല്ലേ യൂണിറ്റി ആണ് വാല്യൂ ആയിട്ട് കിട്ടുന്നത് അപ്പോൾ ഈ ഫംഗ്ഷൻ്റെ ഇമ്പൾസ് യൂണിറ്റി ആയതുകൊണ്ട് ഈ ഫംഗ്ഷൻ നമുക്ക് എന്ത് വിളിക്കാം യൂണിറ്റ്സ് ഇമ്പൾസ് ഫംഗ്ഷൻ ഓക്കെ സോ ദിസ് ഫംഗ്ഷൻ ഡെൽറ്റ എ ഓഫ് ടി മൈനസ് ടി നോട്ട് ഈസ് കോൾഡ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ ഇനിയിപ്പോൾ എന്തിനാണ് ഈ ഫംഗ്ഷൻ കൊണ്ടുവന്നത് നമുക്ക് വേണ്ടത് ഈ ഫംഗ്ഷൻ അല്ല നമുക്ക് എന്താണ് ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ എന്നാണ് അറിയേണ്ടത് അതിനുവേണ്ടി നമ്മൾ ഡിഫൈൻ ചെയ്തൊരു ഫംഗ്ഷനാണ് ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ട് ഇതിൻ്റെ ഇമ്പൾസ് വാല്യൂ വൺ ആണ് സോ വിച്ച് ഈസ് കോൾഡ് യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ ഓക്കെ ഓക്കെ നൗ ഐ ഡിഫൈൻ ദി ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ നൗ ദി ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ is denoted by delta of t minus t naught appude delta a of t minus t naught irunu idu delta nu maatrame ullu Dirac delta function is denoted by delta of t minus t naught which is equal to limit a tends to 0 delta a of t minus t naught nammal therthe define cheyidittundirunna unit impulse function undallo idu idinde limit a tends to infinity apply cheyal kittuna value endano kittunad engenaano aa function vilikkuna perana ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ അപ്പോൾ ഈ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് അതാണ് ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഈ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ്റെ എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്ന് നോക്കാം ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ടിന് രണ്ട് വാല്യൂസ് ആണ് ഉണ്ടാവുന്നത് ഏതൊക്കെയാണ് ഒന്ന് ഇൻഫിനിറ്റി വെൻ ടി ഈക്വൽ ടു ടി നോട്ട് ആൻഡ് സീറോ ഫോർ ടി നോട്ട് ഈക്വൽ ടു ടി നോട്ട് എന്തുകൊണ്ടാണ് നോക്കാം ഇതേ നമ്മളിവിടെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ടിൻ്റെ വാല്യൂസ് ഇതൊക്കെയാണ് എന്ന് അല്ലേ ഇതൊക്കെയാണ് എന്ന് അപ്പോൾ ഈ ഇവിടെ സീറോ സീറോ അപ്പോൾ ഈ സമയത്തൊക്കെ ഇത് സീറോ ആണ് കുഴപ്പമില്ല അതായത് ഈ ഇൻ്റർവെല്ലിൽ വരുമ്പോൾ മാത്രമേ ഫംഗ്ഷന് വാല്യൂ ഉള്ളൂ ബാക്കി എല്ലാ സമയത്തും സീറോ ആണ് ഈ ഇൻ്റർവെല്ലിൽ തന്നെ ടിയും ടി നോട്ടും ടീം ടി നോട്ടും ഈക്വൽ ആവുക എന്ന് പറയുമ്പോൾ എന്ത് വരും ഇത് ഇവിടെ എടുക്കുന്ന വാല്യൂയിൽ ടീം ടി നോട്ടും ഈക്വൽ ആവുന്ന സമയത്ത് എ സീറോ ആയി മാറും എ സീറോ ആകുമ്പോൾ വൺ ബൈ സീറോ എന്ന് വരും വൺ ബൈ സീറോ വിൽ ഗോസ് ടു ഇൻഫിനിറ്റി അതല്ലേ വരിക അതുകൊണ്ടാണ് ഈ ഡയറാക്ട് ഫംഗ്ഷൻ്റെ വാല്യൂ ആക്ച്വലി വരുന്നത് ഇതിന് ലിമിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ട് കേസേ ഉണ്ടാവുകയുള്ളൂ ഒന്ന് ടി ഈക്വൽ ടു ടി നോട്ട് ആകുമ്പോൾ അത് ഇൻഫിനിറ്റിയും ടി നോട്ട് ഈക്വൽ ടു ടി നോട്ട് ആകുമ്പോൾ അത് സീറോ ആവുന്ന കേസിലാണ് ഉണ്ടാവുന്നത് മാത്രമല്ല ഈ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ്റെ ഇമ്പൾസ് നിങ്ങൾ കണ്ടുപിടിച്ചാലും സീറോ ടു ഇൻഫിനിറ്റി വരെ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ്റെ ഇമ്പൾസ് നിങ്ങൾ കണ്ടുപിടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നത് യൂണിറ്റി വാല്യൂ തന്നെയാണ് ഇറ്റ്സ് വാല്യൂ ഇസ് ആൾസോ യൂണിറ്റ് യൂണിറ്റി ദഫോ ഇതിനെയും നമുക്കൊരു യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ എന്ന് വിളിക്കാം അപ്പോൾ ഈ എന്താണ് ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഡയറാക് ഡെൽറ്റ ഫംഗ്ഷൻ ഈസ് എ ആക്ച്വലി എ യൂണിറ്റ് ഇമ്പൾസ് ഫംഗ്ഷൻ വിത്ത് എക്സ്ട്രാ പ്രോപ്പർട്ടി ദാറ്റ് ഇത് ലിമിറ്റ് എ ടെൻസ് ടു ഇൻഫിനിറ്റി ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ടിന് ലിമിറ്റ് കൊടുത്തതിൻ്റെ വാല്യൂവിനെയാണ് ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ എന്ന് വിളിക്കുന്നത് റെഡി ഈ ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷനും എന്തുണ്ട് യൂണിറ്റ് ഇമ്പൾസ് ഉണ്ട് ഓക്കെ ഇനി നമ്മൾ എന്തിനാണ് ഈ ഫംഗ്ഷനെ പരിചയപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലാപ്ലാസ് ട്രാൻസ്ഫോം അറിയാനാണ് ഇതിൻ്റെ ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ട് ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ ഇ റേസ് ടു മൈനസ് എസ് ടി നോട്ട് e റേസ് ടു മൈനസ് എസ് ടി നോട്ട് ഇതിൻ്റെ പ്രൂഫ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നില്ല നിങ്ങൾ ഈ റിസൾട്ട് ഓർത്തിരിക്കണം ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ട് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് എസ് ടി നോട്ട് കോമ ടി നോട്ട് ഈസ് പോസിറ്റീവ് എസും പോസിറ്റീവ് ആണ് ടി നോട്ടും പോസിറ്റീവ് ആണ് കേട്ടോ ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഓർത്തിരിക്കുന്ന റിസൾട്ടാണ് ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ട് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് എസ് ടി നോട്ട് ഓക്കെ ആൻഡ് ഡെൽറ്റ ഈസ് കോൾഡ് ഡയറാക്ട് ഡെൽറ്റ ഫംഗ്ഷൻ ഈ സ്മോൾ ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷനാണ് അതിൻ്റെ പേര് ഡയറാക്ട് ഡെൽറ്റ ഫംഗ്ഷനാണ് അത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ വാല്യൂസ് വരുന്നതും ഇങ്ങനെയാണ് ഓക്കെ നൗ ഇനി ഈ ഡയറാക്ട് ഡെൽറ്റ ഫംഗ്ഷനിലൂടെ നമുക്ക് ഒരു പ്രോബ്ലം കൂടെ ചെയ്യാം സപ്പോസ് വി വാണ്ട് ടു സോൾവ് ദി ഇക്വേഷൻ വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഈക്വൾ ടു ഫോർ ഇൻറ്റു ഡെൽറ്റ ഓഫ് ടി മൈനസ് ടു പൈ അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാറുണ്ട് എക്സാമിന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡ് തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഡെൽറ്റ ഓഫ് ടി മൈനസ് ടു പൈ എന്നാണ്
അപ്പോൾ ഇത് ഡയറാക്ട് ഡെൽറ്റ ഫംഗ്ഷൻ ആണ്. ഡയറാക്ട് ഡെൽറ്റ ഫംഗ്ഷനെ കുറിച്ച് ഇവിടെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഒക്കെ എഴുതി സോൾവ് ചെയ്ത് ഇത് റൈറ്റ് സൈഡ് ഫംഗ്ഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ലാപ്ലാസ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് മാത്രമേ ഈ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെ ലാപ്ലാസ് ട്രാൻസ്ഫോം അറിയുകയും ചെയ്യാം. അത് ഉപയോഗിച്ചാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കോമ വിച്ച് ഇസ് എൻ ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം. ആക്ച്വലി വൈ ഓഫ് സീറോ ഈക്വൽ ടു വൺ ആൻഡ് വൈ ഡാഷ് ഓഫ് സീറോ ഈക്വൽ ടു സീറോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യാം? അപ്പോൾ ഇതൊരു ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലമാണ്. റൈറ്റ് സൈഡ് ഡയറക്റ്റ് ഡെൽറ്റ ഫംഗ്ഷൻ ആണ്. ലാപ്ലാസ് ഉപയോഗിച്ചേ സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനീഷ്യൽ വാല്യൂ പ്രോബ്ലം ആയതുകൊണ്ട് ലാപ്ലാസ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്? സാധാരണ രണ്ട് സൈഡും ലാപ്ലാസ് ട്രാൻസ്ഫർമേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. എൽ ഓഫ് വൈ ഡാഷ് പ്ലസ് എൽ ഓഫ് വൈ പ്ലസ് എൽ ഓഫ് ഫോർ ഇൻറ്റു ഡെൽറ്റ ഓഫ് ടി മൈനസ് ടു പൈ. ദറ്റ് ഈസ് എൽ ഓഫ് വൈ ഡാഷിൻ്റെ ഫോർമുല എന്തായിരുന്നു? എസ് സ്ക്വയർ ഇൻറ്റു എൽ ഓഫ് വൈ പ്ലസ് സോറി പ്ലസ് അല്ല മൈനസ് എസ് ഇൻറ്റു എൽ ഓഫ് വൈ എൽ ഓഫ് വൈ മൈനസ് ഐം സോറി എൽ ഓഫ് വൈ ഡബിൾ ഡാഷ് ഇസ് ഈക്വൽ ടു എസ് സ്ക്വയർ ഇൻറ്റു എൽ ഓഫ് വൈ മൈനസ് എസ് ഇൻറ്റു എഫ് ഓഫ് സീറോ മൈനസ് എഫ് ഡാഷ് ഓഫ് സീറോ. ഇവിടെ എഫ് അല്ല, പകരം വൈ ആണ്. സോറി എസ് സ്ക്വയർ ഇൻറ്റു എൽ ഓഫ് വൈ മൈനസ് എസ് ഇൻറ്റു വൈ ഓഫ് സീറോ മൈനസ് വൈ ഡാഷ് ഓഫ് സീറോ വൈ ഡാഷ് ഓഫ് സീറോ. ഇതാണ് എൽ ഓഫ് വൈ ഡബിൾ ഡാഷിൻ്റെ മാത്രം ഫോർമുല. പ്ലസ് എൽ ഓഫ് വൈ എൽ ഓഫ് വൈ എൻ എൽ ഓഫ് വൈ എന്ന് തന്നെ എഴുതാം. ഈക്വൽ ടു ഈ ഫോറിന് എനിക്ക് ഔട്ട് സൈഡ് എടുക്കാം. ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടു പൈ എന്ന് എഴുതാം. ഓക്കെ, ഇനിയിവിടെ എൽ ഓഫ് വൈയുടെ ടേംസ് കളക്ട് ചെയ്യുന്നു. ഇപ്പോൾ എൽ ഓഫ് വൈ ഔട്ട് സൈഡ് എടുത്തു കഴിഞ്ഞാൽ ബ്രാക്കറ്റിൽ ഇവിടെ ഒരു എസ് സ്ക്വയറും ഇവിടെ ഒരു പ്ലസ് വണ്ണും വരും. മൈനസ് എസ് ഇൻറ്റു വൈ ഓഫ് സീറോ നമുക്ക് തന്നിട്ടുണ്ട് വൺ ആണ്. മൈനസ് വൈ ഡാഷ് ഓഫ് സീറോ നമുക്ക് തന്നിട്ട് സീറോ ആണ്. ഈക്വൽ ടു ഫോർ ഇൻറ്റു ഇതറിയണം. ഇവിടെ നോക്കി ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടി നോട്ട് ഈ റേസ് ടു മൈനസ് എസ് ടി നോട്ട് ആണ്. ഇവിടെ ടി നോട്ടിൻ്റെ സ്ഥാനത്ത് എത്രയാണ് വാല്യൂ? ടു പൈ ആണ്. ഇവിടെ ടി നോട്ട് എത്രയാണ്? ടു പൈ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ഡെൽറ്റ ഓഫ് ടി മൈനസ് ടു ടു പൈ എന്ന് പറയുന്നത്? ഈ റേസ് ടു മൈനസ് എസ് ഇൻറ്റു ടി നോട്ട്. ടി നോട്ട് എന്ന് പറഞ്ഞാൽ ടു പൈ ആണ്. റെഡി? സോ എൽ ഓഫ് വൈ എസ് സ്ക്വയർ പ്ലസ് വൺ ഈക്വൽ ടു ഇവിടെ ഫോർ ഇ റേസ് ടു മൈനസ് ടു പൈ എസ് ഉണ്ട്. പിന്നെ ഈ മൈനസ് എസ് ഇൻറ്റു വൺ എസ് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് എസ് ആയിട്ട് മാറും. ശരി, ദഫോർ എൽ ഓഫ് വൈ ഈക്വൽ ടു ഫോർ ഇ റേസ് ടു മൈനസ് ടു പൈ എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ പ്ലസ് എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ എന്നായിരിക്കും വരിക. ശരി, സോ എൽ ഓഫ് വൈ ഈക്വൽ ടു നോക്കി ഈ എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് വണ്ണിന് നമുക്ക് ഫോർമുലയുണ്ട്. എന്താ? നമുക്കറിയാം ലാപ്ലാസ് ഇൻവേഴ്സ് ട്രാൻസ്ഫോം ഓഫ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ കോസ് വൺ ടി. എ ടി ആണ് ഇവിടെ എ വൺ ആയതുകൊണ്ട് കോസ് വൺ ടി അഥവാ കോസ് ടി ആണെന്ന് എനിക്കറിയാം. ഇനി ഇതിനെക്കുറിച്ച് പെർട്ടിക്കുലർ ഫോർമുല എ ബൈ ആണെങ്കിൽ നമുക്കറിയാം. പക്ഷേ ഇവിടെ ഇ റേസ് ടു മൈനസ് ടു പൈ എസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഫോർമുലയോട് നോക്കാം, സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറം? എന്താ സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറം പറഞ്ഞത്? എൽ ഇൻ വേഴ്സ് ഓഫ് ഇ റേസ് ടു മൈനസ് എ എസ് ഇൻറ്റു ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഇസ് ഈക്വൽ ടു എഫ് ഓഫ് ടി മൈനസ് എ ഇൻറ്റു യു ഓഫ് ടി മൈനസ് എ ആണ് എന്നുള്ളൊരു ഫോർമുല നമ്മൾ പഠിച്ചിരുന്നു. ഈ യു എന്ന് പറയുന്ന യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷനാണ്. ഈ എ ഈസ് പോസിറ്റീവ് നമ്പർ. അപ്പോൾ ഇതൊരു സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയർ ആണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നത് ഫോർ ഇ റേസ് ടു മൈനസ് ടു പൈ എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ പ്ലസ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എൽ ഓഫ് വൈ അല്ല, വൈ ആണ്. അപ്പോൾ വൈ ഈക്വൽ ടു എൽ ഇൻവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാം അപ്പുറത്ത് പോയി, അല്ലെങ്കിൽ ഇൻവേഴ്സ് ട്രാൻസ്ഫോം അപ്ലൈ ചെയ്തു രണ്ട് സൈഡിലും. അപ്പോൾ എൽ ഇൻവേഴ്സോ ഈ ഫോർ എടുത്ത് ഔട്ട് സൈഡ് വെച്ചിട്ടുണ്ട്. ഇ റേസ് ടു മൈനസ് ടു പൈ എസ് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ പ്ലസ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ. ഇതിനും എൽ ഇൻവേഴ്സ് കൊടുക്കണം, ഇതിനും എൽ ഇൻവേഴ്സ് കൊടുക്കണം. ഇത് നമുക്കറിയാം. ഇത് നമുക്ക് ഷിഫ്റ്റിംഗ് തിയറം ഉപയോഗിക്കാൻ പോവാണ്. സോ വിച്ച് ഈസ് ഈക്വൾ ടു ഫോർ ഇൻറ്റു. അപ്പോൾ ഈ ഫോമിലാണ് ഇതുള്ളത്. നോക്കിയേ, ഇ റേസ് ടു മൈനസ് എ എസ്, ഇവിടെയും ഇ റേസ് ടു മൈനസ് ടു പൈ എസ്. എ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ എത്രയാണ്? ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ എ എത്രയാണ്? ടു പൈ ആണ്. ഓക്കെ, എഫ് ഓഫ് എസ് എന്ന് പറഞ്ഞാൽ ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഏതാണ്? വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ആണ്. ശരിയല്ലേ? വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ആണ് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഇതിന് ഇത് ഈ ഫോർമാറ്റ് ഇതുപോലെയാണുള്ളത്. ഫസ്റ്റ് ടേം ഫോർ അവിടെ നിന്നോട്ടെ, ഈ ടേം. റെഡി?
f of t minus a vanam. F and dana e f in the capital F in the Laplace inverse ana. Up in the Laplace inverse and dana L inverse of capital F of S ivade 1 by S square plus 1 in the L inverse I mara no. So which is equal to L inverse of 1 by S square plus 1 and the sin t ana. Up sin t ana namalde f of t. L inverse of capital F of S conducive other small f of t. Up e case matha dine matra in aspadamaki pariane. So small f of t equal to sin t ana. Up f of t minus a and the irkim f of t minus 2 pi irkim. A varna 2 pi ana. Up sin of t minus 2 pi ana vidya. Shirile sin of t minus 2 pi ana vidya. Ready, then f of t minus a. U of t minus a ennu parnale endha irikkum u of t minus 2 pi aanu varya a ku varum 2 pi ready appo f of t minus a into u of t minus a ennu ezhudhalo idine ee format engane ezhudham f of t minus a into u of t minus a ennaanu ezhudandathu adu kandupidicha namukku kittunnathu sin of t minus 2 pi into u of t minus 2 pi ennu ezhudham plus ee term endha that is equal to cos t aanu S by S square plus 1 L inverse direct form on a cos t. So we get y equal to 4 into sin of t minus 2 pi into u of t minus 2 pi plus cos t. So this will be the answer. Allengil ee differential equation solve cheyanengil nammal oru baadu steps cheyandi vannene pinne mathrame ee right side function kurichu namukku vera ideas onnum illa adondu namukku budhimuttavum cheyanayittu cheyan kadiyilla allengil ningal adu non homogeneous aanu particular solution kandupidikanam variation of parameter upayogikanam avadeyum namukku wrong cheyan arayanam idinde onnum ariyathilla derivative idinde ariyathilla appo okka budhimuttayi maarum appo adondu nammal laplace transformation apply cheyunu l of y terms collect cheyunu baaki ella s ne terms angade kondu povunu laplace form of dirac delta function orthirikkanam E formula e raised to minus st naught t naught ആണ് ഇവിടെ നടക്കുന്നത് ഇവിടത്തെ t naught 2 pi ആണ് so e raised to minus s 2 pi എന്ന് എഴുതേണ്ടി വരും then s ന്റെ ടേംസ് ഒക്കെ ഇപ്പുറത്തേക്ക് കളക്ട് ചെയ്തു പിന്നെ നമുക്ക് ഇൻവേഴ്സ് ഫോം കണ്ടുപിടിച്ചാൽ മാത്രം മതി ഇൻവേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ ഈ ടേം ഡയറക്റ്റ് ഫോം ആണ് cos t ആണെന്ന് അറിയാം പക്ഷേ ഈ ടേം ഡയറക്റ്റ്ലി അല്ല അപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നത് എങ്ങനെ ചെയ്യണമെന്ന് ഈ 4 കോൺസ്റ്റന്റ് ആണ് അവിടെ നിർത്തി ഇത് l ഇൻവേഴ്സ് ഓഫ് e raised to minus as into capital F of S എന്ന് പറയുന്ന ഫോർമുലയിലാണ് കിടക്കുന്നത് അതായത് സെക്കൻഡ് ഷിഫ്റ്റിംഗ് തിയറത്തിൽ ഇങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് പറയുന്നുണ്ട് അപ്പോൾ ഇത് സ്മോൾ f ഓഫ് t minus a into u ഓഫ് t minus a ആണ് ബൈ ഫോർമുല ഇവിടുത്തെ സ്മോൾ f ഈ മൈനസ് as ന്റെ കൂടെ നിൽക്കുന്ന fs ന്റെ ലാപ്ലാസ് ഇൻവേഴ്സ് ആണ് അപ്പോൾ ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ fs 1 by s square plus 1 ആണ് അതിൻ്റെ ലാപ്ലാസ് ഇൻവേഴ്സ് സൈൻ ടി ആണ് എന്നിട്ട് സൈൻ ടിയും യു ഓഫ് ടി മൈനസ് എയും ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തു സോ വി ഗെറ്റ് ദ റിസൾട്ട് ഓക്കെ അപ്പോൾ ഇത്രയുമാണ് ഇതുപോലത്തെ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ട് ടെക്സ്റ്റ് ബുക്കിൽ ചെയ്ത് നോക്കുക ഓക്കെ താങ്ക് യു